ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് ടൊയോട്ട ഇന്നോവയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മൾ സ്റ്റിയറിംഗ് ഓടിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ കട്ടറിലൊക്കെ ചരിഞ്ഞ് ഹമ്പിറങ്ങുമ്പോൾ, വളവ് തിരിക്കുമ്പോഴൊക്കെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ക്രിക്ക് എന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് നോക്കാം. വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി നമ്മൾ കുലുക്കുന്ന സമയത്ത് ഒരു ക്രിക്ക് എന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒന്ന് കുലുക്കിയേ. ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ട് ഈ ഭാഗത്തു നിന്ന് കേൾക്കുന്നുണ്ട്. മീൻസ് അത് ലോവർ ആമിൻ്റെ ഭാഗത്തു നിന്നാണ് ആ സൗണ്ട്. ആ ലോവർ ആമിൻ്റെ ഭാഗത്തു നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. മീൻസ് ആ ലോവർ ആം ബോൾ ജോയിൻ്റ്, അതായത് ഈ കാണുന്ന ലോവർ ആം ബോൾ ജോയിൻ്റ് പോയതാണ്. അപ്പർ ആമും അതുപോലെ രണ്ട് സൈഡ് നമുക്ക് അഴിച്ച് നോക്കേണ്ടതായിട്ടുണ്ട്. ലോവർ ആം അതുപോലെ അപ്പർ ആമും അഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലോവർ ആം വരുന്നത്. ലോവർ ആം നമ്മൾ നോക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള പ്ലേ ആണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ടും അങ്ങോട്ടും എക്കൗട്ടും, അതായത് ഈ എക്കം വരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്ലേ വരുന്നത് നല്ല കട്ടറിൽ പോകുമ്പോൾ ടക്ക് ടക്ക് എന്നുള്ളൊരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ചെറിയ വണ്ടികളെ അപേക്ഷിച്ച് വലിയ വണ്ടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഇത് പോയാൽ മാത്രമേ നല്ല രീതിയിൽ ഇടുപ്പ് വരുത്തുള്ളൂ. പക്ഷേ ചെറിയ വണ്ടിയുടെ അപേക്ഷിച്ച് ചെറിയ വണ്ടിയുടെ ലോവറാൻ പോയി കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് ടക്ക് ടക്ക് എന്നുള്ള സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. ഇതിനെ സംബന്ധിച്ചിടത്തോളം നല്ല ലോഡുള്ള വണ്ടി ആയതുകൊണ്ട് നമ്മൾ വണ്ടി ഹമ്പിലൊക്കെ കയറുമ്പോൾ ഇതിനുള്ളിലെ പ്ലേ വന്നിട്ട് ഇതിനുള്ളിലെ ഗ്രീസ് പോയിട്ട് ഇതിനുള്ളിൽ വന്നിട്ട്, അതായത് ഇത് താഴോട്ട്, ഈ എൻഡ് താഴോട്ട് അമങ്ങിയിട്ട് ഞെരുങ്ങുന്ന സൗണ്ടാണ് ക്രിക്കെന്ന് കേൾക്കുന്നത്. പക്ഷെ നമ്മൾ അഴിച്ചു വെച്ച് നോക്കി കഴിഞ്ഞാൽ ആ ക്രിക്ക് സൗണ്ട് കേൾക്കില്ല. അതാണ് ഈ വണ്ടിയിൽ നമ്മൾ വണ്ടി ഷേക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഹമ്പ് ഒക്കെ ഓടുന്ന ഹമ്പിലൊക്കെ കയറുന്ന സമയത്ത് ആ ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ട് കേൾക്കും. പക്ഷേ നമ്മൾ ലോവർ ആം അഴിച്ചു നോക്കി കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് കേൾക്കില്ല. ഈ ഒരു പ്ലേ ആണ് ഇത് മെയിനായിട്ട് നോക്കേണ്ടത്. ഈ പ്ലേ ആണ് മെയിനായിട്ടുള്ള പ്രശ്നം വരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്ലേ, മുകളിലോട്ടും താഴോട്ടുമുള്ള പ്ലേ ആണ് മെയിനായിട്ടുള്ള പ്രശ്നം. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പറാം എൻഡും പോയതാണ്. രണ്ട് സൈഡും അതേപോലെ തന്നെ പോയതാണ്. അതിൽ ലോവർ ആം അപ്പർ ആം നല്ല രീതിയിലുള്ള പ്ലേ ഉണ്ട്, ലോവർ ആം ചെറിയ രീതിയിലുള്ള. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര രീതിയിലുള്ള പ്ലേ ആണ് ഇതിനകത്ത്. നമുക്ക് നോക്കിയാൽ ഇത് കുലുക്കുമ്പോൾ കിടക്കുന്നുള്ളൊരു സൗണ്ട് തന്നെ കേൾക്കാനായിട്ട് സാധിക്കും. അതായത് മുകളിലോട്ടും താഴോട്ടും ഭയങ്കര രീതിയിലുള്ള പ്ലേ ആണ് ഇതിൽ ഉള്ളത്. അപ്പോൾ ലോവർ ആം എൻഡ്, അതുപോലെ തന്നെ ഇതിൻ്റെ ലോവർ ആം എൻഡും മാറണം, അതുപോലെ തന്നെ അപ്പർ ആം എൻഡും നമുക്ക് മാറണം. കൂടാതെ നമ്മൾ അഴിക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്, ഇതിൻ്റെ റാക്ക് എൻഡിന് ചെറിയ രീതിയിലുള്ള ഒരു പ്ലേ ഉണ്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലേ ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള പ്ലേ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടയറോഡ് എൻഡിനും പ്ലേ ഉണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ ഇതിൻ്റെ റാക്കെൻഡും അതുപോലെ തന്നെ ടയറോഡ് എൻഡും നമുക്ക് മാറി വിടേണ്ടതാണ്. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലെ അവസ്ഥ ഒന്ന് നോക്കാം. സൈഡിൽ വന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ ഇതിന് ഈ റാക്കെൻഡിന് ചെറിയ രീതിയിലുള്ള പ്ലേ ഉണ്ട്. അപ്പോൾ ഈ റാക്കെൻഡ് നമുക്ക് മാറി വിടണം. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെയും ഈ സാധനങ്ങളൊക്കെ അഴിക്കേണ്ട ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ എൻഡിനും പ്ലേ ഉണ്ട്. അപ്പോൾ എൻഡും മാറ്റി വിടണം. ഈ റാക്കെൻഡിന് നല്ല രീതിയിലുള്ള പ്ലേ ഉണ്ട്, ഈ എൻഡിന് ചെറിയ രീതിയിലുള്ള പ്ലേ ആണ്. അപ്പോൾ ഇതിൻ്റെ ലോവർ ആമിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ലോവർ ആമിന് അത്ര വലിയ പ്ലേ ഇല്ല, പക്ഷേ ചെറിയ രീതിയിലുള്ള ഒരു പ്ലേ ഉണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഇതൂടെ മാറി വിടണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ നിന്ന് പിന്നീട് സൗണ്ട് വരാൻ തുടങ്ങും. പിന്നെയും നമുക്ക് അലൈൻമെൻറ്റും പിന്നെയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡ് മൊത്തം അഴിക്കേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ അത് പോകും. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്തായാലും ഇതിൻ്റെ അപ്പറാമെൻറ്റ് നല്ല രീതിയിലുള്ള ഫ്രീ ആണ്. അതുപോലെ തന്നെ അപ്പറാമിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള പ്ലേ നമുക്ക് ഈ ഒരു സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ ഇതിൻ്റെ അപ്പറാം ബോൾ ജോയിൻറ്റ് പോയിട്ടുണ്ട്. പക്ഷേ സൗണ്ട് കേൾക്കുന്നത് മൊത്തം ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് കേൾക്കുന്നത്. വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് നമ്മൾ ഷേക്ക് ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ്, അതുപോലെ ഹമ്പ് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. മീൻസ് അതിൻ്റെ ലോവർ ആം ബോൾ ജോയിൻറ്റ് നല്ല രീതിയിൽ പോയിട്ട് ഇതിൽ കിടന്ന് ഏറ്റവും കൂടുതൽ ലോഡ് വരുന്നത് ലോവർ ആമിനാണ്. അപ്പർ ആമിന് ലോഡ് വരുന്നുണ്ട്, പക്ഷേ ലോവർ ആമിനെ അപേക്ഷിച്ച് ലോവർ ആമിനായിരിക്കും ഏറ്റവും കൂടുതൽ ലോഡ് വരുന്നത്. അപ്പോൾ ഈ സൈഡിൽ ലോവർ ആം എൻഡ് നമുക്ക് മാറണം, അതുപോലെ തന്നെ ഈ അപ്പർ ആം എൻഡും മാറണം, ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും രണ്ട് എൻഡും നമുക്ക് മാറണം, അതുപോലെ തന്നെ ടയറോഡ് എൻഡും റാക്കെൻഡും നമുക്ക് മാറണം. അപ്പോൾ ഇത്രയും മാറിയിട്ട് നമുക്ക് വണ്ടി ഒന്ന് ഷേക്ക് ചെയ്ത് നോക്കാം സൗണ്ട് വരുന്നുണ്ടോ. ഇതിൻ്റെ ലോവർ ആമിന് പുതിയ എൻഡ് അടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അപ്പർ ആമിനും പുതിയ എൻഡ് അടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് മാറിയ പഴയ എൻഡ് വരുന്നത്. ഇതിൽ വലുത് വരുന്നത് ലോവർ ആം എൻഡ് ആയിരിക്കും, ഇതിൻ്റെ ചെറുത് വരുന്നത് അപ്രാമെൻറ്റുമാണ്. ഇതാണ് ഇതിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മൾ രണ്ട് സൈഡിലേ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് റൈറ്റ് സൈഡാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡ് നമുക്ക് നോക്കാം. ഇത് ലെഫ്റ്റ് സൈഡാണ്. റൈറ്റ് സൈഡ് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ എൻഡും അപ്പറാം അതുപോലെ തന്നെ ലോവർ ആം എൻഡും നമ്മൾ മാറി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വണ്ടിയിൽ ഫിറ്റ് ചെയ്യണം. കൂടാതെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലെയും എൻഡുകൾ മാറാനുണ്ട്. ആ എൻഡൂടെ മാറിയിട്ട് നമുക്കിത് വണ്ടിയിൽ ലോവർ ആമും അപ്പറാമും ബാക്കിയുള്ള കണക്ഷനും കാര്യങ്ങളെല്ലാം ഫുള്ള് ഫിറ്റ് ചെയ്യാം.
ഫിറ്റ് ചെയ്തിട്ട് വണ്ടി നമുക്കൊന്ന് ആക്ഷൻ ചെയ്ത് നോക്കാം, സൗണ്ടോ കാര്യങ്ങളോ വരുന്നുണ്ടോ. ലോവർ ആം ബോൾ ജോയിൻറ്റ്, അതുപോലെ തന്നെ അപ്പർ ആം ബോൾ ജോയിൻറ്റ്, ടൈറോയിഡിൻ്റെ, അതുപോലെ തന്നെ റാക്കിൻ്റെ, അതുപോലെ തന്നെ ഈ സൈഡും അതേപോലെ തന്നെ അപ്പർ ആം ബോൾ ജോയിൻറ്റ്, അതുപോലെ തന്നെ ലോവർ ആം ബോൾ ജോയിൻറ്റ്, അതുപോലെ തന്നെ റാക്കിൻ്റെ സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റ്. അപ്പോൾ ഇനി ഇത് നമുക്ക് മാനുവലായിട്ട് അലൈൻമെൻറ്റ് ചെയ്യാനുണ്ട്. അതാണ് റാമ്പിൽ കയറ്റിയിട്ടേക്കുന്നത്. എന്നിട്ട് പിന്നെ കമ്പ്യൂട്ടറിൽ അലൈൻമെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഷേക്ക് ചെയ്ത് നോക്കാം, സൗണ്ട് കേൾക്കുന്നുണ്ടോ. ഒന്ന് ഷേക്ക് ചെയ്യുമോ? നല്ലപോലെ ഷേക്ക് ചെയ്യും. ഇപ്പോൾ നമ്മൾ ഷേക്ക് ചെയ്ത സമയത്ത് സൗണ്ടോ കാര്യങ്ങളോ ഒന്നും കേൾക്കുന്നില്ല. ഒന്നുകൂടെ ഷേക്ക് ചെയ്തേ. ഇപ്പോൾ ഷേക്ക് ചെയ്യുമ്പോൾ ആ ക്രിക്ക് എന്നുള്ള സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ നേരത്തെ ആ സൗണ്ട് കേട്ടത് ലോവർ ആം ബോൾ ജോയിൻറ്റ് പോയത് കൊണ്ടാണ്, അതുപോലെ തന്നെ അപ്പർ ആം ബോൾ ജോയിൻറ്റും പോയത് കൊണ്ടാണ്. പക്ഷേ സൗണ്ട് ലോവർ ആം ബോൾ ജോയിൻ്റെയാണ്. നമ്മൾ അഴിച്ചു നോക്കിയപ്പോൾ ലോവർ ആം ബോൾ ജോയിൻറ്റും പോയിട്ടുണ്ട്, അതുപോലെ തന്നെ അപ്പർ ആം ബോൾ ജോയിൻറ്റും പോയിട്ടുണ്ട്. ഈ വലിയ വണ്ടികളിൽ ലോവർ ആം ബോൾ ജോയിൻറ്റ് പോകുമ്പോഴാണ് ഈ ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ ടൊയോട്ട ഇന്നോവയുടെ സൗണ്ടിനെ കുറിച്ചാണ്, സസ്പെൻഷൻ സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.